ഹൈജാക്ക് 1971 ഒരു പുതിയ കിഡിലൻ കൊറിയൻ ത്രില്ലർ 1971 നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ഈ സിനിമയെ കുറിച്ചാണ് ഇന്ന്. 1971 നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും തമ്മിൽ ശക്തമായ സംഘർഷം നടന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നടന്ന ഒരു ഫ്ലൈറ്റ് ഹൈജാക്കിങ്ങിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ സിനിമ. പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല, പൊളിപ്പടം. കിഡിലൻ സ്ക്രിപ്റ്റ്, കിഡിലൻ പെർഫോമൻസ്, കിഡിലൻ മേക്കിംഗ്, അതോടൊപ്പം തന്നെ ഇമോഷണലി നമുക്ക് നന്നായിട്ട് കണക്ട് ആവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും എടുത്തു തന്നെ പറയണം. മേക്കിങ്ങിന്റെ മികവ് തന്നെയാണ് ഈ പടത്തിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. അവസാനത്തെ ആ ഒരു ബോർഡർ സീനൊക്കെ പഴയ കാലത്തെ ആ ഒരു ഫ്ലൈറ്റ് യാത്രയൊക്കെ ഭയങ്കര രസമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളും അവരുടെ കൂടെ ആ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന പോലെ ഒരു പ്രതീതി നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പൊ ബസ്സിലേക്ക് ഇടിച്ചു കയറുന്ന പോലെ ഫ്ലൈറ്റിലേക്ക് ഓടി ആൾക്കാർ കയറുന്നതും ഫ്ലൈറ്റിലുള്ളിൽ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നതും, അങ്ങനെ അത്രയ്ക്ക് സുരക്ഷാ സംവിധാനം ഒന്നും ഇല്ലാത്ത ഒരു കാലത്ത്, ഒരു വലിയ ടെക്നോളജി ഒന്നും ഇല്ലാത്ത ആ ഒരു സമയത്ത് നടന്ന ആ ഒരു ഹൈജാക്ക്, അതിൽ നിന്നും അവർ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് പടത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഹാൻഡ് മെയ്ഡൻ ഉൾപ്പെടെയുള്ള പ്രശസ്ത സിനിമകളിലൂടെ നമുക്ക് പരിചിതനായിട്ടുള്ള ഹാജുങ് വു ആണ് ഇതിലെ പ്രധാന പൈലറ്റ് ആയിട്ട് വേഷമിട്ടിരിക്കുന്നത്. സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു പുള്ളി. ക്ലൈമാക്സ് സീനൊക്കെ എടുത്തു തന്നെ പറയണം. അതുപോലെ 22 വയസ്സുള്ള ഹൈജാക്കറായിട്ട് വന്ന യു ജി ഗുവിന്റെയും ഗംഭീര പെർഫോമൻസ് തന്നെ പടത്തിലുണ്ടായിരുന്നു. വില്ലന്റെ ആ ഒരു ലാസ്റ്റ് സീനൊക്കെ പൊളി. അഭിനയിച്ച എല്ലാവരും, ഇപ്പം ചെറിയ റോളിൽ വന്നവർ പോലും മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു എന്ന് പറയാതെ വയ്യ. അപ്പം ഇതിലെ ക്യാപ്റ്റൻ, അതുപോലെ ലേഡി ഫ്ലൈറ്റ് അറ്റൻഡന്റ്, അതുപോലെ കോഴിയുമായിട്ട് വന്ന അമ്മച്ചി, പാസഞ്ചേഴ്സ് ഓരോരുത്തരും, ജൂനിയർ പൈലറ്റ്, അങ്ങനെ എല്ലാവരും. പടത്തിന്റെ VFX പഴയ കാലത്ത് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രൊഡക്ഷൻ ഡിസൈൻ, അതുപോലെ ക്യാമറ, സൗണ്ട് ഡിസൈന്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അങ്ങനെ ടെക്നിക്കലിയും പടം ടോപ്പ് നോസ് തന്നെയാണ്. കൊറിയയിൽ നിന്നും അങ്ങനെ ഹൈജാക്ക് പടങ്ങൾ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു ഫ്രഷ്നെസ് ഈ സിനിമയിലുണ്ട് കേട്ടോ. സോ ആകെ മൊത്തം ടോട്ടലിലെ ഒരു കിഡിലൻ ത്രില്ലർ പടമാണ്. എനിക്ക് പടം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. 1 മണിക്കൂർ 38 മിനിറ്റ് നിങ്ങൾക്ക് ഒട്ടും വേസ്റ്റ് ആവുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു ജോണറിൽ പെട്ട ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊരു വൻ സംഭവമായിട്ടൊന്നും തോന്നുകയില്ലായിരിക്കും. എന്തായാലും കാണാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പടം ഇപ്പോൾ ഡിജിറ്റലി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്റർനെറ്റിന്റെ ശക്തി ഉപയോഗിക്കേണ്ടി വരും. യു നോ വാട്ട് ഐ മീൻ. അപ്പം ഞായറാഴ്ചയായിട്ട് ഈ പടം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. ഈ പ്ലെയിനിലൊക്കെ കയറുമ്പോൾ ഇതുപോലുള്ള അവസ്ഥ വന്നാലേ ഹോ. അപ്പം ശരി എന്നാ, ബൈ.